എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ് കണക്കിലെ വർഗവും വർഗമൂലവും എന്ന പാഠമാണ്, സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ട്. ചതുരങ്ങൾ, റെക്ടാംഗിൾസ്. ഇവിടെ കാണിച്ചിരിക്കുന്ന ചതുരം നിങ്ങൾ നോക്കൂ. ഇതിൻ്റെ ഒരു വശം 3ഉം മറുവശം 4ഉം. അപ്പോൾ ഇതിൻ്റെ വിസ്തീർണം എത്രയായിരിക്കും? 3 × 4, അതായത് 12. ഇനി നമുക്ക് സമചതുരങ്ങളുടെ കാര്യം നോക്കാം. സമചതുരങ്ങളുടെ എല്ലാ വശങ്ങളും സമമായിരിക്കും. വശം 2 സമചതുരത്തിൻ്റെ വിസ്തീർണം കണ്ടുപിടിക്കാൻ 2 × 2, അതായത് 4. അതുപോലെ തന്നെ വശം 3 സമചതുരത്തിൻ്റെ വിസ്തീർണം 3 × 3, 9. അതുപോലെ തന്നെ 4 × 4, 16. 5 × 5, 25. ഇങ്ങനെ സമചതുരാകൃതിയിൽ ക്രമീകരിക്കാൻ കഴിയുന്ന സംഖ്യകളെ, അതായത് 4, 9, 16, 25, ഈ സംഖ്യകളെ നമ്മൾ സമചതുര സംഖ്യകൾ എന്ന് വിളിക്കും. ഇതിന് മറ്റൊരു പേരുണ്ട്, വർഗം. ഇവിടെ നമ്മൾ 2 × 2, 4 എന്നാണ് എഴുതിയത്. അപ്പോൾ ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് തന്നെ ഗുണിച്ചപ്പോൾ ആണ് ഈ ഉത്തരം കിട്ടിയത്. അപ്പോൾ നമ്മൾ 4 × 2 എന്ന് വിളിക്കും. അതുപോലെ തന്നെ 3 × 9, 4 × 16, 5 × 25. വർഗങ്ങൾ, സ്ക്വയേഴ്സ്. നമുക്ക് 64 ഒരു വർഗമാണോ എന്ന് നോക്കാം. 64 നമുക്ക് പല രീതിയിൽ എഴുതാം. 1 × 64, 2 × 32, 4 × 16, 8 × 8. ഇതിൽ ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് തന്നെ ഗുണിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് 8 × 8 എന്ന് എഴുതുമ്പോഴാണ്. അപ്പോൾ 8 വർഗമാണ് 64 എന്ന് നമുക്ക് പറയാം. വർഗത്തെ സൂചിപ്പിക്കാൻ നമ്മൾ 8 മുകളിൽ 2 എന്ന് എഴുതിയാൽ മതി. ഈ എഴുതിയിരിക്കുന്നതിൻ്റെ അർത്ഥം 64 എന്നത് 8 വർഗമാണ് എന്നാണ്. പൂർണ്ണവർഗങ്ങൾ, പെർഫെക്റ്റ് സ്ക്വയേഴ്സ്. എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളെയാണ് നമ്മൾ പൂർണ്ണവർഗങ്ങൾ എന്ന് വിളിക്കുന്നത്. എണ്ണൽ സംഖ്യകൾ നിങ്ങൾക്കറിയാമല്ലോ, 1, 2, 3, 4 തുടങ്ങിയവയാണ് എണ്ണൽ സംഖ്യകൾ. ഇതിൻ്റെ വർഗങ്ങളായ 1, 4, 9, 16, 25 തുടങ്ങിയവയാണ് നമ്മൾ പൂർണ്ണവർഗങ്ങൾ എന്ന് വിളിക്കുക. പൂർണ്ണവർഗങ്ങളുടെ കാര്യത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. ഉദാഹരണത്തിന്, നമ്മൾ 3 പൂർണ്ണവർഗം എടുക്കുക. 3 പൂർണ്ണവർഗമായ 9 കണ്ടുപിടിക്കാൻ നമ്മൾ ആദ്യത്തെ 3 സംഖ്യകളുടെ തുക എടുത്താൽ മതി. ആദ്യത്തെ 3 സംഖ്യകളാണ് 1, 3, 5. ഇനി നമുക്ക് വേറെ നോക്കാം. 5 വർഗം കണ്ടുപിടിക്കാൻ ആദ്യത്തെ 5 സംഖ്യകളുടെ തുക എടുത്താൽ മതി. പൂർണ്ണവർഗത്തിലെ പൂജ്യങ്ങളുടെ എണ്ണം, നമ്പർ ഓഫ് സീറോസ് ഇൻ എ പെർഫെക്റ്റ് സ്ക്വയർ. 10 വർഗം നമുക്കത് കണ്ടുപിടിക്കാം. 10 × 10, 100. 100 വർഗം 100 × 100, 10,000. 1,000 വർഗം 1,000 × 1,000, അതായത് 1 കഴിഞ്ഞ് 6 പൂജ്യങ്ങൾ. ഇവിടെ 10 ഒരു പൂജ്യം, 10 വർഗത്തിന് 2 പൂജ്യം, 100 2 പൂജ്യം, വർഗത്തിന് 4 പൂജ്യം, ഇവിടെ 3 പൂജ്യം, ഇവിടെ 6 പൂജ്യം. ഇപ്പം നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കാം. അതായത് ഒരു വർഗം പൂജ്യങ്ങൾ വെച്ചാണ് അവസാനിക്കുന്നതെങ്കിൽ ആ പൂജ്യങ്ങളുടെ എണ്ണം ഒരു ഇരട്ട സംഖ്യയായിരിക്കും. ഇവിടെ 2, ഇവിടെ 4, ഇവിടെ 6, അങ്ങനെ. മറ്റൊരു ഉദാഹരണം കൂടി നോക്കാം. 20 വർഗം 20 × 20, 400, 2 പൂജ്യങ്ങൾ. 200 വർഗം 200 × 200, 40,000, 4 പൂജ്യങ്ങൾ. ഇനി ഒരു ചോദ്യം ചോദിക്കാം. 900,000 ഒരു പൂർണ്ണവർഗമാണോ? അല്ല. 900,000 അവസാനിക്കുന്നത് 5 പൂജ്യങ്ങൾ വെച്ചിട്ടാണ്. പക്ഷേ 5 ഒരു ഒറ്റ സംഖ്യയാണ്. പക്ഷെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഒരു പൂർണ്ണവർഗം പൂജ്യങ്ങൾ വെച്ചാണ് അവസാനിക്കുന്നതെങ്കിൽ പൂജ്യങ്ങളുടെ എണ്ണം ഒരു ഇരട്ട സംഖ്യയായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ 900,000 എന്നതിനെ ഒരു പൂർണ്ണവർഗമായി എഴുതാൻ കഴിയില്ല. നമ്മൾ നേരത്തെ പഠിച്ചത് വെച്ച് 10 വർഗം കണ്ടുപിടിക്കാൻ ആദ്യത്തെ 10 ഒറ്റ സംഖ്യകളുടെ തുക എടുത്താൽ മതി. അപ്പോൾ 11 വർഗമോ?
ആദ്യത്തെ 11 ഒറ്റ സംഖ്യകളുടെ തുക. അപ്പോൾ നമുക്ക് 11 വർഗം കണ്ടുപിടിക്കാൻ 10 വർഗത്തിൻ്റെ കൂടെ 11 ഒറ്റ സംഖ്യ ആഡ് ചെയ്താൽ മതി. ഈ 11 ഒറ്റ സംഖ്യ കണ്ടുപിടിക്കാൻ 11 അതിൻ്റെ കൂടെ തൊട്ടു മുമ്പുള്ള നമ്പറായ 10 ഇത് രണ്ടും കൂടെ തുകയെടുത്താൽ നമുക്ക് 21 എന്ന് കിട്ടും. അതാണ് 11 ഒറ്റ സംഖ്യ. നമുക്ക് മറ്റൊരു ഉദാഹരണം കൂടി നോക്കാം. 21 വർഗം എന്ന് പറയുന്നത് തൊട്ട് മുൻപത്തെ സംഖ്യയായ 20 വർഗത്തിൻ്റെ കൂടെ 20 21 ആഡ് ചെയ്താൽ മതി. അതായത് 20 വർഗം 400, പിന്നെ 21 ഒറ്റ സംഖ്യ, അതായത് 20 + 21 41, ആകെ മൊത്തം 441. അതുപോലെ തന്നെ 101 വർഗം 100 വർഗം +100 + 101, അതായത് 10,000 + 201 10,201. ഇനി 62 വർഗം കണ്ടുപിടിക്കാം. 62 വർഗം എന്ന് പറയുന്നത് 61 വർഗം +61 + 62. ഇനി 61 വർഗത്തെ നമുക്ക് 60 വർഗം +60 + 61 എന്നെഴുതാം. ആകെ മൊത്തം 60 വർഗം 3,600 +121 +123, അതായത് 3,844. ഭിന്നവും വർഗവും, ഫ്രാക്ഷൻ ആൻഡ് ഇറ്റ് സ്ക്വയർ. നമുക്ക് ഒരു ഭിന്നത്തിൻ്റെ വർഗം കണ്ടുപിടിച്ച് നോക്കാം. 4/5 എന്ന ഭിന്നം എടുക്കുക. അതിൻ്റെ വർഗം കണ്ടുപിടിക്കാൻ 4/5 × 4/5, ഇതിനെ നമുക്ക് 4×4/5×5 എന്ന് എഴുതാം. അതായത് 4×16/5×5 അപ്പോൾ ഒരു ഭിന്നത്തിൻ്റെ വർഗം കണ്ടുപിടിക്കാൻ അതിൻ്റെ അംശത്തിൻ്റെയും ഛേദത്തിൻ്റെയും വർഗങ്ങൾ വെവ്വേറെ കണ്ടുപിടിച്ചാൽ മതി. ഇനി 6/11 എന്ന ഭിന്നത്തിൻ്റെ വർഗം. 6/11 × 6/11, അതായത് 6×11 36/121. അതുപോലെ തന്നെ 7/3 × 7/3 49/9. പൂർണ്ണവർഗത്തിൻ്റെ വർഗമൂലം, സ്ക്വയർ റൂട്ട് ഓഫ് എ പെർഫെക്റ്റ് സ്ക്വയർ. നമ്മൾ 13 വർഗത്തെ 169 എന്നെഴുതി. ഇനി നമുക്കൊന്ന് തിരിച്ചു പറഞ്ഞ് നോക്കിയാലോ. 169 വർഗമൂലമാണ് 13. ഇതിനെ നമ്മൾ ഇങ്ങനെയാണ് എഴുതുന്നത്. വർഗമൂലത്തിൻ്റെ ചിഹ്നമാണ് ഈ കാണുന്നത്. നമുക്ക് മറ്റു ഉദാഹരണങ്ങൾ കൂടി നോക്കാം. 5×25, 25×5, 40×1600, 1600 വർഗമൂലം 40. വർഗമൂല ഘടകം, സ്ക്വയർ റൂട്ട് ഫാക്ടർ. നമുക്ക് 1225 വർഗമൂലം ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. ആദ്യം 1225 ഘടകക്രിയ ചെയ്ത് 5×5×7×7 എന്നെഴുതാം. ഇതിനെ നമുക്ക് 5×7 എന്നെഴുതാം. അതായത് 5×7 എന്നതിൻ്റെ വർഗം, അത് 35 വർഗം. അതായത് ഘടകക്രിയ ചെയ്യുന്നത് വഴി നമുക്ക് 1225 എന്നത് 35 വർഗമാണെന്ന് കിട്ടി. അതായത് 1225 വർഗമൂലമാണ് 35. നമ്മൾ ഇന്ന് എന്തൊക്കെ പഠിച്ചു? വർഗങ്ങളെക്കുറിച്ചും വർഗമൂലങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. നമുക്ക് ഒരു ഉദാഹരണം ഒന്നുകൂടെ നോക്കാം. 4×16 എങ്കിൽ 16×4. നിത്യജീവിതത്തിൽ ഉപയോഗപ്രദമാകുന്ന കുറച്ച് ഇംഗ്ലീഷ് പദങ്ങൾ നമുക്ക് പരിചയപ്പെടാം. പ്രചോദിപ്പിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് പദമാണ് എൻകറേജ്, ENCOURAGE. അവൻ എന്നെ പ്രചോദിപ്പിച്ചു എന്ന് പറയുന്നതിന് നമുക്ക് ഹീ എൻകറേജ്ഡ് മീ എന്ന് ഇംഗ്ലീഷിൽ പറയാം. ഇനി ക്ഷണം എന്നതിൻ്റെ ഇംഗ്ലീഷ് പദമാണ് ഇൻവിറ്റേഷൻ, INVITATION. അവൻ എനിക്ക് ഒരു ക്ഷണം അയച്ചു. ഹീ സെൻറ്റ് മീ ആൻ ഇൻവിറ്റേഷൻ.
ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയ അറിവ് നേടുന്ന വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.